പെട്ടെന്നാണ് ആലോചിച്ചത് നാളെ രാവിലെ മീനില്ലല്ലോ എന്ന്. അപ്പോൾ പിന്നെ പോയി മീൻ വാങ്ങിച്ചേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു മീൻ വാങ്ങൽ യാത്രയാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മളിതാ മീൻ വാങ്ങാനായിട്ട് പോവാണ്. ഇവിടെ അടുത്തൊരു ചന്തയുണ്ട്. ആ ചന്ത 7:30 മണിക്കാണ് സാധാരണ. 7:30 7:45 ആകുമ്പോഴത്തേക്ക് അടയ്ക്കും. ഇപ്പോൾ ഏതാണ്ട് സമയം 7:45 കഴിഞ്ഞ് പിന്നെയും പോയി ഒരു 8 മണി കഴിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ നമ്മളിത് മീൻ വാങ്ങിക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദൂരമേ ഉള്ളൂ ചന്തയിലേക്ക് എത്താൻ കേട്ടോ. മീൻകാരൻ അവിടെ ഉണ്ടാകുമോ എന്നുള്ളതിൻ്റെ ഒരു കൺഫ്യൂഷനിലാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി. അതാ നോക്കിയേ, അതാണ് മീൻ ചന്ത. നോക്കൂ, വെറും പെട്ടികൾ മാത്രമാണ് അവിടെ ഇരിക്കുന്നത്. അങ്ങനെ ഡിസപ്പോയിൻറ്റഡായി. എന്നാൽ പിന്നെ പോയേക്കാം എന്ന് വിചാരിച്ചപ്പോൾ ദാ ദേവദൂതനെ പോലെ ആ പുള്ളിക്കാരൻ വന്നു. അങ്ങനെ അവസാനം ചെങ്കലവ വാങ്ങിച്ച് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ് കേട്ടോ. നല്ല ഉഗ്രൻ ചെങ്കലവ വാങ്ങിച്ച് വന്നു.